ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു തട്ടുകട സ്റ്റൈൽ ചില്ലി ചിക്കനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന 200 ഗ്രാം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ചെറിയൊരു കഷ്ണങ്ങളാക്കിയതാണ്. ഇതിൽ എല്ലും, അതായത് ബോൺലെസ് പീസ് അല്ല എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. അടുത്തത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. അടുത്ത ഞാൻ ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നതിന് മുന്നേ ആദ്യം നാരങ്ങ നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് പിഴിഞ്ഞൊഴിക്കാം. അതപ്പം ചാറ് കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് 1/2 കഷ്ണം നാരങ്ങയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. നമുക്കിതിന് പകരം വിനേഗർ വേണമെങ്കിൽ അത് ചേർത്താലും മതി. ഇനി ഞാൻ ഇതിലേക്ക് 1 കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചേക്കാം. ഒന്ന് അടച്ചും കൂടെ വെച്ചേക്കാം. അടുത്ത നമുക്ക് വേണ്ടുന്നത് ഒരു ക്യാപ്സിക്കവും 1 മീഡിയം സൈസ് സവോളയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചില്ലി ചിക്കന് വേണ്ടുന്ന ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഒരു ബൗളിലോട്ട് ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ആദ്യം ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം. അടുത്തത് ഇതുപോലെ 1/2 നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇതിൽ അരി വരുന്നുണ്ട്, ആ അരി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത 1 ടീസ്പൂൺ കോൺഫ്ലോർ. അടുത്തത് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ കട്ട കെട്ടാണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ സോയാ സോസ് ചേർക്കുന്നില്ല. സോയാ സോസ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതും കൂടെ ഈ ടൈമിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മുടെ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ ഒരു ബ്രൗൺ കളറിലാണിത് ഫ്രൈ ചെയ്തെടുക്കേണ്ട. ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണ്ട. നമ്മുടെ ചിക്കൻ പീസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മിക്സിങ് ചെയ്യാം. ഇനി നമ്മൾ ചില്ലി ചിക്കൻ്റെ ഫൈനൽ മിക്സിങ് ചെയ്യുന്നത് മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചിട്ടാണ്. ആദ്യം നമ്മൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. അടുത്ത് നമ്മൾ ഇതിലോട്ട് ഇടുന്നത് സവാളയാണ്. ഒരു സവാള നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചായിരുന്നു, ക്യൂബ്സ് പോലെ. അത് കണക്ക് അരിഞ്ഞു വെച്ച സവാളയാണ് രണ്ടാമത് ഇതിലോട്ട് ചേർക്കുന്നത്. അടുത്ത് നമുക്കിതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞതിട്ട് കൊടുക്കാം. അടുത്ത നമുക്കിതിലോട്ട് ഒരു പകുതി തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സോസിൻ്റെ മിക്സർ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വരട്ടെ. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുവാണ്. നമ്മളിത് സോസ് തയ്യാറാക്കിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിലോട്ട് ചേർത്തതിന് ശേഷം ഈ ടൈമിലാണ് ഉപ്പ് ആഡ് ചെയ്യേണ്ടത്. ഇതേ ടൈമിൽ തന്നെ നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ മിക്സ് ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്ത് എടുത്തത് ലാസ്റ്റ് റോസ്റ്റാക്കി എടുത്ത സമയത്ത് ഒഴിച്ചത് വെളിച്ചെണ്ണയാണ്. ഇനി അടുത്ത് നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിന് തന്നെയാണ് ഉള്ളത്. നമ്മളിതിൽ ആദ്യം 1 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം ഉപ്പൊക്കെ കറക്റ്റാക്കി ഇട്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പൊന്നും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെളുത്തുള്ളി ചേർത്ത് അന്നേരം തന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് എടുക്കാൻ നേരത്താണ് ഇതിൽ വെളുത്തുള്ളി ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി തീരെ അങ്ങ് ഉടഞ്ഞു പോകാൻ അങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു അടിപൊളി തട്ടുകട സ്റ്റൈൽ ചില്ലി ചിക്കൻ റെഡിയാക്കിയിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് കൂടെ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ താങ്ക്